ഹായ് ഗായ്സ്, ഇത്രയും നേരം വീണുകൊണ്ടിരിക്കുന്ന മഞ്ഞായിരുന്നു. ഇപ്പൊ ആലിപ്പഴമാണ് പൊഴിയുന്നത്. ഓ മൈ ഗോഡ്, ആലിപ്പഴം അതേത് കണ്ടോ, എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആലിപ്പഴം പൊഴിയുന്നു. ആലിപ്പഴം വെറുക്കാം. ബാക്കി അറിയത്തില്ല കേട്ടോ പാടാൻ. അടിപൊളിയായിട്ടുണ്ട് ആലിപ്പഴം. ഇതിൻ്റെ വെളിയിലോട്ട് ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ തണുപ്പാണ്, നല്ല തണുപ്പാണ്. സോ എല്ലാവരും കാണുന്നുണ്ടല്ലോ ആലിപ്പഴം. ആലിപ്പഴം വീണ് കിടക്കുന്നുണ്ടോ? ഒരു മഞ്ഞല്ല, പക്ഷെ ഇതൊരുമാതിരി ഇല്ല, ഉപ്പുകല്ല് പോലെ ആ ഒരു ടെക്സ്ചറാണ്. നല്ല കാറ്റും ഉണ്ട്. സോ വീണുകൊണ്ടേ ഇരിക്കുവാണ്. എന്താണെന്നറിയില്ല, എപ്പം തീരുമെന്നൊന്നും അറിയില്ല. നമുക്ക് നമ്മുടെ പെരയ്ക്കകത്തൊക്കെ കയറുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കഥ അടയ്ക്കുവാണ്, ജനൽ അടയ്ക്കുക. ഗായ്സ്, നമ്മൾ ആലിപ്പഴം കാണിക്കാൻ വേണ്ടി ഒന്നും കേൾക്കാൻ വയ്യ എന്നെനിക്കറിയാം. നമ്മൾ ആലിപ്പഴം കാണിക്കാൻ വേണ്ടി നമ്മൾ ജനൽ തുറന്നതാണ്. ഗായ്സ്, ഫുൾ വാക്വം ഇട്ടു, എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം ഗായ്സ്, ഭയങ്കര ചുമയാണ്. പനിയായിരുന്നു, പനിയെല്ലാം മാറി, ഇപ്പം ചുമയാണ്. കാണുന്നുണ്ടല്ലോ, നമ്മുടെ ആലിപ്പഴത്തിൻ്റെ ശക്തി ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് വീഴുന്നതിൻ്റെ. സ്റ്റിൽ വീണുകൊണ്ടിരിക്കുവാണ്, പക്ഷെ കുറച്ചൊരു ഫോഴ്സ് കുറഞ്ഞു. കണ്ടോ നമ്മുടെ ഉപ്പ്, കല്ലുപ്പ് പോലെ ഉണ്ട്. ബട്ട് മഞ്ഞിനാണ് ഇച്ചിരി കൂടെ തണുപ്പ് കൂടുതൽ, പക്ഷേ ഇതിന് കുറച്ച് തണുപ്പ് കുറവാണ്, എന്നാലും തണുപ്പുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ്. എപ്പം തീരുമെന്നറിയില്ല. ഈ വെതർ ഇങ്ങനെ ആണെങ്കിൽ എന്ത് ചെയ്യാന്ന് അറിയില്ല. നമുക്കൊരു ഷോപ്പിങ്ങിനൊക്കെ പോകാൻ വേണ്ടി നമ്മൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിവേ പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം. ഗൈസ്, തണുപ്പ് കുറവാണെന്ന് പറഞ്ഞാലും നല്ല തണുപ്പാണ്. ഞാൻ ചുമ്മാ ഒന്ന് ഇറങ്ങുവാണ്. എന്താണ് അവസ്ഥ? ഓ മൈ ഗോഡ്, നോക്കിയേ, ഫുള്ള് വീണോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ എനിവേ നന്നായിട്ട് വീണോണ്ടിരിക്കുകയാണ്. ഞാൻ ആലിപ്പഴം കയ്യിലെടുത്ത് കാണിച്ചു തരാം. കമോണ്ടാ കുട്ടാ. അതെ ഉണ്ടതെ, ഇതാണ് ടെക്സ്ചർ. കണ്ടോ, മഞ്ഞല്ല, ഇങ്ങനെ കല്ലുപ്പ് പോലെ. നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് കഴിക്കാന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ ഞാൻ കഴിക്കുന്നില്ല. കണ്ടോ, കുട്ടികളെ രണ്ടുപേരും പെരയിൽ ഇരുത്തിയേക്കുവാണ്. അമ്പാടി നോക്കിക്കോളൂ. ഹോളിലോട്ട് കുഞ്ഞാലോ. ആലിപ്പഴം, സോറി, കണ്ടില്ല അല്ലേ? ഹോളിലോട്ട് വലിച്ചെറിയാം. എന്താണല്ലേ ഗായ്സ്, ഈ 0 ഡിഗ്രി സെൽഷ്യസ്, നല്ല 0 ആണ് ഇവിടെ ക്ലൈമറ്റ്. ഇപ്പം 1 to 0 ഡിഗ്രി ആണ്. ആ 1 to 0 ഇറങ്ങി വേറെ ഹാൻഡ് കൊണ്ട് ആലിപ്പഴമൊക്കെ വാരി എറിയുന്നു. അതുപോലെ നമ്മൾ സംസാരിക്കുന്നു. തലയ്ക്ക് കാച്ചിലുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. തലക്കാച്ചിലൊന്നുമില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഫുൾ ആലിപ്പഴമാണ്, മഞ്ഞൊന്നുമല്ല. കാണുമ്പം സ്നോ പോലെയുണ്ട്, ബട്ട് സ്നോ അല്ല. എൻ്റെ ഷൂവിൻ്റെ പാടാണ് മൊത്തം. പ്രകൃതി മനോഹരമാക്കി ഞാൻ വികൃതമാക്കി. അപ്പം നമുക്ക് കയറിയാലോ? ഭയങ്കര തണുപ്പ് ഗായ്സ്, ഒരു രക്ഷയില്ല. എൻ്റെ ജാക്കറ്റ് മൊത്തം നനഞ്ഞു, എൻ്റെ ഹാറ്റും നനഞ്ഞു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വേഗം വരും. ബൈ ബൈ.